ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദ വെയിറ്റ് ഇസ് ഓൾമോസ്റ്റ് ഓവർ. നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്യായിരുന്നു വെള്ളം കയറുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ വെള്ളം കയറി. ഓൾമോസ്റ്റ് ലൈക്ക് നമുക്ക് കാണാൻ പറ്റും ഈ വെള്ളം പുഴയിലുള്ള വെള്ളമാണ്. അത് ആലുവപ്പുഴയാണ്, പെരിയാറിൽ വെള്ളം കയറി ഇപ്പോൾ റോട്ടിലേക്ക് വരികയാണ്. കട്ടമഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ ഒരു മഴ കഴിഞ്ഞ ഒരു 1.5 മണിക്കൂറായിട്ട് നോൺ സ്റ്റോപ്പായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് ഒരു പിടിയില്ല. ഗുഡ് മോർണിംഗ് ഗൈസ്. ഇന്നലെ രാത്രി എല്ലാവരും കിടന്നുറങ്ങി സമാധാനമായിട്ട്. വീടിൻ്റെ അടുത്തുള്ളവർ കുറച്ച് പേരൊക്കെ ഷിഫ്റ്റഡായി. പ്രളയം ഇത് തുടങ്ങി. ഇതാണ് സംഭവം. ഒന്നും ചെയ്യാനില്ല, അങ്ങനെ അത്ര എക്സൈറ്റഡ് ആവാനോ ഇനി നമുക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ആരെങ്കിലും ഒരാൾ റെസ്ക്യൂ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു തീരുമാനം തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോർ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക. പക്ഷേ അതിൻ്റെ അകത്ത് വെള്ളം ഒരു ഡൈനിങ് ടേബിൾ ലെവൽ വരെയൊക്കെ കയറുന്നതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ മേലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പ്ലാൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ തന്നെ സ്റ്റേ ചെയ്യുക, കൂടിപ്പോയി കഴിഞ്ഞാൽ ടെറസിൻ്റെ അങ്ങോട്ട് പോവുക. അപ്പോൾ വീട് ഉണ്ടാവുമോ എന്നുള്ളത് അതൊരു വേറെ ക്വസ്റ്റ്യൻ ആണല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന നമ്മളിപ്പം വെള്ളം കയറി, വീടിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വരെ കയറി. ഇതാണ് അവസ്ഥ. സോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീടിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്ത് മുകളിലൊക്കെ ആക്കി ഒരു ചെറിയ ബേസിക്കായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. യെസ്, ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ അപ്ഡേറ്റ്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. ഇങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട്. അതിൻ്റെ മാളങ്ങളൊക്കെ പോയി വൻ സീൻ അടിച്ചിരിക്കുക പാവം. സോ ഫൈനലി വെള്ളം വീട്ടിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ സ്റ്റേഴ്സിങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണ് അവസ്ഥ എന്നുള്ളത്. നേവിയുടെ ഹെലികോപ്റ്ററാണ്. രാവിലെ തൊട്ട് ആലുവയിൽ ചുറ്റും അവർ പല ഫ്ലാറ്റുകളിൽ നിന്നൊക്കെ ആൾക്കാരെ റെസ്ക്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ടോ അവിടെ ഒരു ഹെലികോപ്റ്റർ, അവിടെ ഒരു ഫ്ലാറ്റിൽ കുറേ പേര് കുടുങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ അവരെ രക്ഷിക്കാനായിട്ട് ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹെലികോപ്റ്റർ കുറേ നേരമായിട്ട് അവിടെ സ്റ്റക്കാണ്. ഇനി ഞങ്ങളുടെ കാര്യം പറയട്ടെ. ഞങ്ങൾ ഇത്രയും നേരം ഇവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ വെള്ളത്തിൻ്റെ ഒരു ലെവല് കണ്ടോ. എന്നിരുന്നാൽ പോലും ഫസ്റ്റ് ഫ്ലോറിൽ കയറില്ലെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങൾ ഓൾമോസ്റ്റ് ഇവിടെ തന്നെ നിൽക്കാൻ തുടങ്ങി. പക്ഷെ വിളിക്കുന്നവരൊക്കെ പറയുന്നത് നിങ്ങൾ എന്ത് മണ്ടത്തര കാണിക്കുന്നത്, നിങ്ങൾ ഇനി അവിടെ നിന്ന് ചിലപ്പം കുറേ കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി ഇറങ്ങാൻ പോലും പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ വന്നോളൂ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേവിയുടെ ബോട്ട്സ് ഇവിടെ വരുന്നുണ്ടെന്ന ഇൻഫർമേഷൻ കിട്ടി. അതിനനുസരിച്ച് ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടിരിക്കുകയാണ് സാധനങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാം. ബോട്ടിൽ ഞങ്ങളെ അടുത്തുള്ള ഒരു സേഫർ പോയിന്റിൽ എത്തിച്ചു, ഒരു കുന്നിൻ്റെ ഏരിയയിൽ. അവിടെ നിന്ന് ഏകദേശം 12 അടിയോളം വെള്ളം വരുന്ന വഴിക്ക് പല ഏരിയയിലും പൊങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ചേട്ടന്മാർ ശരിക്കും കായക്കിൽ വന്ന് ഞങ്ങളെ ഓൾമോസ്റ്റ് സേവ് ചെയ്യുന്ന പോലെ തന്നെ ആയിരുന്നു ഇപ്പോൾ തോന്നുന്നു. കാരണം ഇപ്പോൾ 20 ലക്ഷം ലിറ്റർ വരെ തുറക്കാൻ പോകുന്നു ഇടുക്കി ഡാം വഴി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വെള്ളം ഇനി കുറയില്ല, കൂടാനേ സാധ്യതയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകുന്ന ആ മൊമെൻ്റ് ഒരു കുറച്ച് അതാണ് സംഭവിച്ചത്. അപ്പം
എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഇനി ഒരുപാട് പൊങ്ങാൻ പോകുന്നു എന്നുള്ളത് ടി വിയിലും ന്യൂസിലും ഒന്നും പലരും അറിയുന്നില്ല. കാരണം കറണ്ടില്ല, വെള്ളമില്ല. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ആൾക്കാർ സ്റ്റക്കാവുകയാണ്. അപ്പം എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ UC കോളേജിൻ്റെ അവിടെ നിന്ന് ക്യാമ്പിൽ വന്നു. നേരത്തെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. അത് എടുത്തിട്ട് ഞങ്ങൾ UC കോളേജിൻ്റെ അടുത്ത് തന്നെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലെത്തി. സോ മൊത്തത്തിൽ ആലുവയിലൊരു വൻ ദുരന്തം നടന്നുകൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം റൈറ്റ് നൗ. ആലുവ ഇന്ന് വരെ കണ്ടിട്ടില്ല, ആലുവക്കാർ ഇന്ന് വരെ ഇത് കണ്ടിട്ടില്ല. സോ എല്ലാം പെട്ടെന്ന് ഞങ്ങളെ കൊണ്ടുവന്ന ചേട്ടൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 അടിയോളം വെള്ളം പൊങ്ങിയിട്ടുണ്ട് ചില ഏരിയയിൽ. അതൊക്കെ താഴണമെങ്കിൽ എങ്ങനെ വന്നാലും ഒരാഴ്ച എടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. സോ എല്ലാം പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വ്ളോഗ് അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.